പമ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ അറിവിനായി തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഞാൻ എൽദോസ്. തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബഡ്ജറ്റായിട്ടുള്ള രീതിയിൽ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിലെ വണ്ടി കഴുകാനും മറ്റ് മിറ്റം കഴുകാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ടൊരു പ്രഷർ വാഷർ പമ്പ് എങ്ങനെ നിർമ്മിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഏത് പമ്പ് ഉപയോഗിച്ച് അസംബിൾ ചെയ്തെടുത്ത് നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു പ്രഷർ വാഷർ ഉണ്ടാക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ പർപ്പസിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു 1/2 HP മഹാലക്ഷ്മി ബ്രാൻഡിൻ്റെ ഒരു സെൽഫ് പ്രൈമിംഗ് പമ്പാണ്. എന്തുകൊണ്ടാണ് സെൽഫ് പ്രൈമിംഗ് തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാൽ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ വിലക്കുറവാണ്. ഈ പമ്പുകൾ താരതമ്യേന വില കുറഞ്ഞ പമ്പുകളാണ് നമ്മുടെ നോർമൽ സെൻട്രിഫ്യൂഗൽ മോണോബ്ലോക്ക് വെച്ച് കമ്പയർ ചെയ്യാൻ നേരത്ത്. രണ്ടാമത്തെ കാര്യം, ഇത് ഹൈ പ്രഷറും എന്നാൽ ലോ ഡിസ്ചാർജുമാണ്. നമുക്ക് ഇങ്ങനെ ഒരു പർപ്പസിന്, അതായത് നമ്മളിപ്പോൾ വണ്ടി കഴുകുക, മിറ്റം കഴുകുക അങ്ങനെയുള്ളൊരു ആവശ്യത്തിന് നമുക്ക് വേണ്ടത് പ്രഷർ കൂടുതൽ ജനറേറ്റ് ചെയ്യുകയും എന്നാൽ നമ്മൾ ചെറിയ 1/2 ഇഞ്ച് പൈപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ലോ ബഡ്ജറ്റിൽ മാക്സിമം പ്രഷർ ജനറേറ്റ് ചെയ്ത് കുറച്ച് വെള്ളത്തിൻ്റെ അളവ്, അതാണ് നമ്മൾ ഈ ഒരു പർപ്പസിന് ഈ ഒരു പമ്പ് സെലക്ട് ചെയ്യാനുള്ള കാര്യം. ഈ പമ്പിൻ്റെ ഏകദേശം ഒരു ഹെഡ് വരുന്നത് 30 മീറ്ററോളം ഹെഡുള്ള ഒരു പമ്പാണ്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു 2.5 kgയുടെ മേളിൽ പ്രഷർ ഇത് ജനറേറ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസോ കാര്യങ്ങളോ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് മനസ്സിലാവുള്ളൂ. പിന്നെ നോർമലി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതൊരു പൈപ്പ് ലൈനിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ ഓൾറെഡി വരുന്ന ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പാകത്തിനാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും വരുന്ന 1 ഇഞ്ചാണ്. നമ്മളിത് കൺവേർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇൻലെറ്റ് 3/4 ഇഞ്ചും ഇതിൻ്റെ ഔട്ട്ലെറ്റ് 1/2 ഇഞ്ചുമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊരു പ്രാക്ടിക്കൽ സൈഡ് വരാൻ നേരത്ത് നമ്മൾ വീട്ടിലെ ടാപ്പിലായിരിക്കും ഇത് കണക്ട് ചെയ്യാൻ പോവുക. അപ്പോൾ നോർമലി പൈപ്പ് ഒരു 1/2 ഇഞ്ചോ 3/4 ഇഞ്ചോ ആയിരിക്കും. അതിൽ മിനിമം ഒരു 3/4 ഇഞ്ചെങ്കിലും കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞങ്ങൾ ആദ്യം 1/2 ഇഞ്ച് കൊടുത്താലോ എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. കാരണം പമ്പ് വർക്ക് ചെയ്യും, പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുമെന്നുള്ളൊരു സംശയം വന്നു. കാരണം 1/2 ഇഞ്ച് വലിയും തീരെ ചെറുതായി പോകും പൈപ്പ് സൈസ്. അതുകൊണ്ട് 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് സൈസ് കൊടുത്ത് 1/2 ഇഞ്ചിൻ്റെ ഔട്ട്ലെറ്റ് കൊടുക്കാനാണ് നിലവിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ പമ്പിൻ്റെ ഏകദേശ വില വരുന്നത് 2000 മുതൽ 2500 രൂപ വരെയാണ് ഈ പമ്പിൻ്റെ ഏകദേശം ഒരു റേറ്റ് വരുന്നത്. പിന്നെ നമ്മളിതിൽ പരീക്ഷിക്കുന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ മറ്റൊരു ബ്രാൻഡിൻ്റെ വാങ്ങിച്ച് പരീക്ഷിച്ച് കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ കമ്പനി വാറണ്ടി തരുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളത് ആദ്യമേ ഒന്ന് കൺഫേം ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഇതിന് മറ്റ് പ്രശ്നങ്ങൾ വരേണ്ടതല്ല. ഇതിൻ്റെ കറണ്ട് കൺസപ്ഷനും കാര്യങ്ങളൊക്കെ നമ്മളിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യും. പക്ഷേ മറ്റൊരു കമ്പനിക്ക് വേണമെങ്കിൽ ഈ ഒരു പർപ്പസിന് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാറണ്ടി തരില്ലെന്നോ, അങ്ങനെ ഇപ്പോൾ നിങ്ങൾ റെഡ്യൂസ് ചെയ്യാൻ പാടില്ലെന്നോ അങ്ങനെ പല കാര്യങ്ങളും വന്നേക്കാം. അപ്പോൾ വാറണ്ടി മറ്റൊരു കമ്പനിയായിട്ട് ഇഷ്യൂ വരാത്ത രീതിയിൽ നിങ്ങളത് മുൻകൂർ ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം വാങ്ങുക. നമ്മുടെ ഈ പമ്പ് നമ്മളെന്തായാലും യൂസ് ചെയ്യാൻ പോവുകയാണ്. യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് കുഴപ്പമില്ല എന്ന് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളത് ആ ഒരു പർപ്പസിന് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടെക്നീഷ്യൻ ബിനിച്ചാൻ എത്തിയിട്ടുണ്ട്. ആൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ മേളിൽ ടെസ്റ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഈ മോട്ടർ മേളിലേക്ക് കൊണ്ടുപോകാം, ഫിറ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പെർഫോമൻസും കറണ്ട് കൺസപ്ഷനും എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ബേസിക്കലി ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 1 ഇഞ്ച് വലിയും 1 ഇഞ്ച് തള്ളും വരുന്ന ഒരു സെൽഫ് പ്രൈമിംഗ് 1/2 HP പമ്പാണിത്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഇൻലെറ്റ് 3/4 ഇഞ്ചായിട്ടും ഔട്ട്ലെറ്റ് 1/2 ഇഞ്ചായിട്ടും റെഡ്യൂസ് ചെയ്തു. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താലാണ്, അതായത് നമ്മൾ 1/2 ഇഞ്ച് ഇൻലെറ്റും 1/2 ഇഞ്ച് ഔട്ട്ലെറ്റും വെച്ചാലും ഈ പമ്പ് വർക്ക് ചെയ്യും. പക്ഷേ പ്രശ്നം വരാൻ പോകുന്നത് ഇതിന് വെള്ളത്തിൻ്റെ അളവ് തീരെ കുറവായിരിക്കും, ഡിസ്ചാർജ് തീരെ കുറവായിരിക്കും, പക്ഷേ പ്രഷർ ജനറേറ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഇത് 1/2ക്ക് പകരം 3/4 ഇഞ്ച് തന്നെ കുറച്ച് ഹയർ സൈസായിട്ട് ഇതിൻ്റെ ഇൻലെറ്റ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വാട്ടർ ടാങ്ക് ഇരിക്കുന്നത് ആ ഹൈറ്റിലാണ്, ഏകദേശം ഒരു 12 അടി ഹൈറ്റിലാണ് നമ്മുടെ വാട്ടർ ടാങ്ക് ഇരിക്കുന്നത്. അതിൽ നിന്ന് നമ്മളൊരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് താഴേക്ക് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഈ പമ്പിൻ്റെ ഇൻലെറ്റിലേക്ക് കൊടുത്തിട്ട് നോർമലി വരുന്ന പ്രഷറും നമ്മുടെ പമ്പ് ഓണായി കഴിയുമ്പോൾ ഉള്ള ഒരു പ്രഷറും രണ്ടും നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. ഹായ്, നമ്മൾ പറഞ്ഞതനുസരിച്ച് മോട്ടറിൽ പൈപ്പ് കണക്ട് ചെയ്തു, ടാങ്കിൽ നിന്നുള്ള ലൈൻ ഇറക്കി ടാങ്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു 12 അടി ഹൈറ്റിൽ നിന്നുള്ള പൈപ്പിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു 3/4 ഇഞ്ചിൻ്റെ വേറൊരു പൈപ്പ് ലൈൻ നമ്മൾ ഇറക്കി നമ്മളത് മോട്ടറിലേക്ക് കണക്ട് ചെയ്തു. മോട്ടറിൽ നമ്മളൊരു ക്ലാമ്പോൺ മീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്, മോട്ടറിൻ്റെ ആംബിയറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട്. ആദ്യം നമ്മൾ വാൽവ് ഓപ്പൺ ചെയ്തിട്ട് ഈ മോട്ടറിൽ വരുന്ന നോർമൽ പ്രഷർ നമ്മുടെ ഗണ്ണിൽ കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പമ്പ് ഓൺ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസും നോക്കാം. വാൽവ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴുള്ള നോർമൽ പ്രഷറാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു 12 അടി ഹൈറ്റിൽ നിന്നുള്ള ടാങ്കിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഈ ഗണ്ണ് കണക്ട് ചെയ്യുമ്പോഴുള്ള നമ്മുടെ നോർമൽ പ്രഷറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ പമ്പ് ഓൺ ചെയ്യുമ്പോഴുള്ള പ്രഷർ ഡിഫറൻസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, നമ്മുടെ പമ്പ് ഇപ്പോൾ ഓൺ ചെയ്യുമ്പോഴുള്ള പ്രഷർ ഡിഫറൻസ് കാണിക്കാം. ഇതാണ് ആ ഡിഫറൻസ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഇതാണ് നമ്മുടെ പമ്പ് ഇല്ലാത്ത സമയത്ത് നമ്മുടെ വെള്ളത്തിന് കിട്ടുന്ന പ്രഷർ. നമ്മളിനി ഓൺ ചെയ്ത് കഴിയുമ്പോഴുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. ഹൈറ്റിലേക്ക് അടിച്ചു നോക്കി, എത്ര ഹൈറ്റിൽ പോകുന്നു നോട്ടെ. ഓക്കെ, ഇതിപ്പോൾ നോർമലി പമ്പ് ഓൺ അല്ലാത്ത സമയത്തുള്ള പ്രഷറാണ്. നമ്മൾ പമ്പ് ഓൺ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം കാണാം. മോട്ടർ നനയുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് 1.78 1.79 അങ്ങനെ ചെറിയൊരു ആംബിയർ മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ പ്രഷർ ഡിഫറൻസ് നമുക്ക് അതിൻ്റെ പെർഫോമൻസ് ഒന്ന് ചെക്ക് ചെയ്യാം. തറയിലെ പായലാണ് കളയണേ. തറയിലെ പായൽ വാഷ് ചെയ്യാനായിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന പർപ്പസ് ഇതല്ല, എങ്കിലും നിങ്ങൾക്ക് ആ പ്രഷറിൻ്റെ എത്ര പ്രഷറുണ്ട് എന്നൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മളിത് ചെയ്ത് നോക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേര് നമ്മുടെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് വണ്ടി കഴുകാനും മറ്റുമുള്ള പമ്പുകളുടെ കുറേ എൻക്വയറീസ് നടത്തുന്നുണ്ട്. നമുക്ക് നോർമലി കിട്ടുന്ന പ്രഷർ വാഷർ പമ്പുകളെല്ലാം എക്സ്പെൻസീവ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു പമ്പ് വെച്ചാൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 2000 രൂപയൊക്കെ വില വരുന്ന ഒരു സെൽഫ് പ്രൈമിങ് പമ്പാണ്. അതിന് നമുക്ക് ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു 100 രൂപയൊക്കെ വരുന്ന ഒരു ഗണ്ണാണ് നമുക്കിതിന് ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല പ്രഷർ തന്നെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു പായൽ തന്നെ നമുക്ക് അടിച്ച് കളയാമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വണ്ടി കഴുകാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആ മോട്ടർ ഒന്ന് ഓഫ് ചെയ്യാമോ? ഡിഫറൻസ് നോക്കാമല്ലോ. അടിച്ച് ഓൺ ചെയ്യാമോ? അതിന് ഓക്കെ. ഓ മതി. ഓക്കെ, ഇനി നമ്മളതിൻ്റെ പല മോഡിലിട്ടിട്ട് ഓരോ ഇതിലും വരുന്ന പ്രഷർ ഡിഫറൻസ് നോക്കാം. ഇതിപ്പോൾ മോട്ടർ ഓൺ ചെയ്യുന്നതിന് മുമ്പുള്ള പ്രഷറാണ്. മോട്ടർ ഓൺ ചെയ്യാമോ? ഓക്കെ, ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് മനസ്സിലാവുന്നില്ല. സ്റ്റോപ്പ് ചെയ്യോ? ഒന്നോട്ടെ, ഒന്ന് ഓൺ ചെയ്യാമോ? ഓക്കെ, ഇനി അടുത്ത മോഡ്. ഓക്കെ, ഓൺ ചെയ്യാമോ? നല്ല മിസ്റ്റായിട്ട് വരുന്നുണ്ടല്ലേ? ഓഫ് ചെയ്ത് ഓക്കെ, ഒന്ന് ഓൺ ചെയ്ത്. അത് നല്ല ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ട്. ഓൺ ചെയ്യോ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് നല്ല മിസ്റ്റായിട്ടാണ് വരുന്നത്. നമുക്കപ്പോൾ ചെടി നനയ്ക്കുക, അങ്ങനെയുള്ള പച്ചക്കറി നനയ്ക്കുക, അതേപോലെയുള്ള പർപ്പസിനൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമ്മളിത് പല മോഡുകൾ മാറ്റിയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഓഫ് ചെയ്യാവോ? ഓക്കെ, ഇതാണ് നമ്മുടെ ജെറ്റ്. ഓക്കെ, നിങ്ങൾക്കിനി പരീക്ഷിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്ന ഒരു കാര്യം, ഈ ഗണ്ണ് നമ്മളിപ്പോൾ നോർമലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പെട്ടെന്നൊരു ഗണ്ണ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വേറെ സൈസ് ഗണ്ണും കുറച്ചുകൂടെ പോയിൻറ്റഡ് ആയിട്ടുള്ളതോ നിങ്ങളുടെ പർപ്പസ് അനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഗണ്ണ് വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ പെർഫോമൻസ് വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓ ഓൺ ചെയ്തേ. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് ഈ പമ്പ് സ്പോൺസർ ചെയ്തത് മഹാലക്ഷ്മി പമ്പ്സാണ്. അപ്പോൾ ഞാൻ മഹാലക്ഷ്മി പമ്പ്സിന് ഒരു പ്രത്യേകം താങ്ക്സ് പറയുന്നു. അതേപോലെ തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ ഇന്നത്തെ ഈ പ്രഷർ വാഷർ പമ്പുകളെ കുറിച്ചുള്ള ചെറിയ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു പ്രോപ്പർ പ്രഷർ വാഷർ പമ്പാണ് എന്നല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം ഏറ്റവും ലോ ബഡ്ജറ്റിൽ, അതായത് ഞാൻ പറഞ്ഞ പോലെ 2000-2200 രൂപ റേഞ്ച് വരുന്ന ഒരു സെൽഫ് പ്രൈമിംഗ് പമ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഒരു പ്രഷർ പമ്പ് നിർമ്മിച്ചെടുക്കാം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്. ഇനി ഒരു കാര്യം കൂടെ, ഒരു ചേഞ്ച് കൂടെ നമുക്കിതിൽ വരുത്താൻ കഴിയുന്നത്, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രഷർ പമ്പിൻ്റെ പോലത്തെ ഒരു സിസ്റ്റം നമുക്കിതിന് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിരിക്കും. ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പ്രഷർ സ്വിച്ച് നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇതേപോലെ നമുക്ക് വാഷ് ചെയ്യാനൊക്കെ ഒരു ഇത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞെക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ ഓൺ ആവും. ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ നമ്മളത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നത് പോലത്തെ ഉള്ളൊരു ആവശ്യം അവിടെ വരുന്നില്ല. അങ്ങനെ ഒരു ബെനിഫിറ്റ് കൂടെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേപോലെയുള്ള പുതിയ വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്